നമസ്കാരം, ബാബൂസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നോമ്പ് തുറ വിഭവമാണ് ഉണ്ടാക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വെച്ച് ഒരു ഡ്രിങ്ക്സാണ്. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തിയും പെട്ടെന്ന് തന്നെ നമുക്ക് ഒരെണ്ണം കഴിച്ചാൽ വിശപ്പും മാറുന്ന, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന, നല്ല ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക്സാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബും ചെയ്യുക. ഡ്രിങ്ക്സ് ഉണ്ടാക്കാനായിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ചെടുക്കാം. അതിലേക്ക് ഒരു 300 ml പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഇതിപ്പോൾ കറക്റ്റ് മധുരത്തിനുള്ളതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനൊരു ബൗളിൽ ഒരു 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് നേരത്തെ കസ്റ്റർഡ് പൗഡർ ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ഇട്ടായിരുന്നു. ആ കസ്റ്റർഡ് പൗഡറാണ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അത് ഒരു 1.5 ടീസ്പൂൺ കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഹോം മെയ്ഡ് കസ്റ്റർഡ് പൗഡർ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. തീർച്ചയായും ആവശ്യമുള്ളവരെ കണ്ടു നോക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് തിളച്ചതായിരുന്നു. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും ഇതും കൂടി ഒന്ന് പാലായിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആവട്ടെ. അതുവരെ കുറച്ച് നേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കസ്റ്റർഡ് പൗഡർ മിക്സ് ചെയ്ത പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് വെക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് സ്റ്റൗവിലേക്ക് ഒരു വേറൊരു സോസ് പാൻ വെച്ച് കൊടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 1/4 കപ്പ് ചൗരി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ട് വേവാനായിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ചവരി വേവുന്ന സമയം കൊണ്ട് നമുക്കിനി ഈ പാലൊന്ന് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. 1-2 മണിക്കൂർ വെച്ചാൽ മതിയാകും. നമുക്കിനി ഒരു ബൗളിലേക്ക് കസ്കസ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ്, അഥവാ ബേസിൽ സീഡ് എന്ന് പറയും, അത് ഇട്ട് കൊടുക്കാം നമുക്ക് 1 ടീസ്പൂണ്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് കുതിർന്ന് വരട്ടെ. അപ്പോഴും നമുക്ക് നമ്മുടെ ചൗരിയൊക്കെ വെന്താന്ന് നോക്കാം. ചൗരി പാകത്തിനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് ഇച്ചിരി കട്ട പിടിച്ചിരിക്കും. അപ്പോൾ നന്നായിട്ട് കട്ടയൊക്കെ ഒതുക്കിയ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഫുഡ് കളർ ഇട്ട് കൊടുക്കാം. ഞാൻ പച്ച കളറാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്ത ശേഷം അത് ആവശ്യമില്ല, താല്പര്യമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ നമുക്കിനി ഇതൊരു അരിപ്പ് വെച്ച് അരിച്ചെടുക്കാം. എന്നിട്ട് ഇതിൽ ഒരു പശവശപ്പ് കൂടുതലായിരിക്കും. അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതിലെ പശവശപ്പൊക്കെ മാറ്റാനായിട്ട് കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് പോയി, വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പാലെടുത്ത് പുറത്ത് വയ്ക്കാം. കസ്റ്റേർഡ് മിൽക്ക് അതിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ഇച്ചിരി കട്ടയായിട്ടിരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് അല്ലെങ്കിൽ തവി വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചവരി നന്നായിട്ട് കട്ട ഇല്ലാതെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച കസ്കസ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഞാനിത് നല്ല വെള്ളത്തിൽ ഒന്നും കൂടി കഴുകി അരിച്ചെടുത്തതാണ്. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ടെടുക്കാം, ഓരോരുത്തരുടെ ഇഷ്ടത്തിന്. ഇത് കഴിക്കുന്നത് നല്ലതാണ്. ചൂട് സമയത്ത് നന്നായിട്ട് ശരീരം തണുക്കാനായിട്ട് ഉപകാരപ്പെടും. ഇതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത് ബദാമും കാഷ്യൂനട്ടും കറുത്ത മുന്തിരിയും ഈന്തപ്പഴവും ചെറീസൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ കുറച്ച് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, നല്ല പഴുത്ത മാങ്ങ. അതിലേക്ക് ഇനി മാതള നാരങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് വാട്ടർ മെലോൺ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇഷ്ടമുള്ള നിങ്ങൾക്ക് ഏതൊക്കെയാണോ ഫ്രൂട്ട്സ് ഇഷ്ടം അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എത്ര അളവാണോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പക്ഷേ കുറേ ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡെസേർട്ടും കൂടിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നന്നായിട്ട് തണുപ്പിച്ചാണ് കഴിക്കാൻ ഇഷ്ടമെങ്കിൽ നന്നായിട്ട് തണുപ്പിച്ച് തന്നെ കഴിക്കുക.
തീർച്ചയായും നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബും ചെയ്യുക. ഒരു നല്ല വീഡിയോയുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ ഇനിയും വരും. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് താങ്ക് യു.